ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കെ കെ പെറ്റ്സ് ആൻഡ് ടെക്നോളജീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ മുയൽ വളർത്തലിനെ കുറിച്ചാണ്. അപ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെല്ലിലേക്ക് എന്നെ വിളിച്ച് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒരു ജോഡി മുയലിനെ വാങ്ങിച്ച് വളർത്തുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ ആ കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കാതെ നിങ്ങൾ ഫാം തുടങ്ങിയാൽ അത് നിങ്ങൾക്ക് വളരെ നഷ്ടത്തിലേക്ക് അത് കാരണമാകും. അതുകൊണ്ട് ഈ ഒരു ജോഡി മുയലിനെ വാങ്ങിച്ച് അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഫാം തുടങ്ങുന്നതാവും നല്ലത്. ഒരു 2 സെൻറ് സ്ഥലമെങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി വേണ്ടി വരും. കാരണം മുയലിനെ വളർത്താനല്ല, ഇതിന് കൊടുക്കുന്ന പുല്ല് വളർത്തുക, നിങ്ങൾ ആദ്യമേ ഇത് വളർത്തിയിട്ടിട്ട് വേണം നിങ്ങൾ ഫാമിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കുമൊക്കെ തുടങ്ങാൻ. കാരണം മറ്റുള്ളടത്തു നിന്ന് പുല്ലെടുക്കാൻ തുടങ്ങിയാൽ അവിടെ തീർന്നുമായാൽ പിന്നെ നിങ്ങളുടെ മുയലിന് നിങ്ങൾക്ക് പുല്ലൊന്നും കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു 2 സെൻറ് സ്ഥലമെങ്കിലും മിനിമം നിങ്ങൾ പുല്ല് വളർത്തിയിട്ട് വേണം മുയലിനെ വളർത്താൻ. അതുപോലെ തന്നെ നിങ്ങൾ മുയലിൻ്റെ കൂടുണ്ടാക്കുമ്പോൾ ഏകദേശം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ലോപ്പ് വരുന്ന രീതിയിലാവണം നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. കാരണം ആ കിഴക്ക് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ രാവിലെയും വൈകുന്നേരവും നല്ലതുപോലെ കൂട്ടിൻ്റെ അകത്ത് വെയിൽ കിട്ടും. മുയലുകൾക്ക് രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം മുയലിൻ്റെ കൂടാണ്. ഒന്നേ നിങ്ങൾക്ക് തടിക്കൂടുകൾ തിരഞ്ഞെടുക്കാം. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തടിക്കൂട് ഇതുപോലെ തന്നെ വേണമെന്നില്ല, നെറ്റില്ലാത്തതുമായ തടിക്കൂടുകൾ നിങ്ങൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ നെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുയൽ പെട്ടെന്ന് നിങ്ങളോട് ഇണങ്ങും. അതുപോലെ തന്നെ ഫുൾ നെറ്റിട്ട കൂടും മുയൽ വളർത്താൻ നല്ലതാണ്. അതിൻ്റെ മുകളിൽ ഷീറ്റ് പോലത്തെ ഷീറ്റ് അല്ലെങ്കിൽ ടാർപ്പ് അങ്ങനെ വെച്ച് മറച്ചാൽ അതിന് മഴയൊന്നും നനയത്തില്ല. അപ്പോൾ നെറ്റ് കൂട്ടിലും തടിക്കൂട്ടിലുമാണ് കൂടുതലായി മുയലിനെ വളർത്തുന്നത്. ഈ മുയൽ എന്ന് പറയുന്നത് പെട്ടെന്ന് ഈ ക്ഷുദ്രജീവികളൊക്കെ ആക്രമിക്കുന്ന ഒരു ജീവിയാണ്. പട്ടി, പൂച്ച, പാമ്പ്, ചേര അങ്ങനെ തുടങ്ങിയ ജീവികളൊക്കെ ഈ മുയലുകളെയൊക്കെ നല്ലതുപോലെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത്രയ്ക്ക് നല്ല അടച്ചുറപ്പുള്ള കൂടും, നല്ലതുപോലെ ഈ പട്ടിയൊക്കെ മണം പിടിച്ചാണ് മുയലിനെ ആക്രമിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല അടച്ചുറപ്പുള്ള കൂട്ടിൽ മാത്രമേ നിങ്ങൾ മുയലിനെ വളർത്താവൂ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിവസം ഒരു 2 നേരമെങ്കിലും മിനിമം 1 നേരമെങ്കിലും നിങ്ങൾ മുയലിനെ തുറന്ന് വിടണം, അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ മുയലിൻ്റെ തീറ്റയാണ് നിങ്ങൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്. പെല്ലറ്റ് ഫുഡും കൈത്തീറ്റ ധാന്യം എന്നിവയാണ് മുയലിന് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പുല്ലും കൊടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ധാന്യമൊക്കെ വാങ്ങുമ്പോൾ, മാർക്കറ്റിൽ പോയി വാങ്ങുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ഉറപ്പായിട്ടും നല്ലതുപോലെ ഉറപ്പാക്കണം. കാരണം ഈ മുയലുകൾക്ക് ഈ ക്വാളിറ്റി ഇല്ലാത്ത ഫുഡുകൾ കൊടുത്താൽ അതിൻ്റെ ആരോഗ്യത്തിന് നല്ല ക്ഷീണവും സ്വഭാവത്തിനും മാറ്റമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ദിവസം നിങ്ങൾ 2 നേരമെങ്കിലും മുയലിനെ നോക്കണം. കാരണം നോക്കണമെന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അതിന് അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭേദമാവും. അത് വളരെ മാരകമായി കഴിഞ്ഞാൽ പിന്നെ അത് ഭേദമാകാൻ കുറച്ച് താമസം പിടിക്കും. മുയലുകളെ അടച്ചിട്ട് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായ സമയത്ത് വിറ്റാമിൻ, മിനറൽ, കാൽഷ്യം എന്നിവ കൃത്യസമയത്ത് അതിൻ്റെ കൂട്ടിൽ എത്തിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ മുയലുകൾ ഇണ ചേർത്ത് 28 മുതൽ 34 ദിവസത്തിനകം പ്രസവിക്കും. അപൂർവം ചില മുയലുകൾ 26-27 പ്രസവിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രസവിച്ചിറങ്ങുന്ന കുഞ്ഞ് 10 മുതൽ 12 ദിവസത്തിനകം കണ്ണ് തുറക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ കുഞ്ഞിനെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. കാരണം ആ കുഞ്ഞ് കറക്റ്റ് പാൽ കുടിക്കുന്നുണ്ടോ, മുയലിന് പാലുണ്ടോ എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കണ്ണ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് കാണാം, അത് അതിന് ആവശ്യമുള്ള പാൽ കുടിച്ചോളും. കണ്ണ് തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ പാൽ കുടിക്കുന്നുണ്ടോ എന്നൊക്കെ നല്ലതുപോലെ നോക്കണം. അല്ലെങ്കിൽ മുയൽ കുഞ്ഞുങ്ങൾ പാല് കിട്ടാതെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മുയലുകൾ പ്രസവിക്കാറാകുമ്പോൾ നിങ്ങളൊരു ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ പ്രസവിക്കാറായ മുയലിൻ്റെ കൂട്ടിൻ്റെ അകത്തേക്ക് ഇറക്കി ഇതിൻ്റെ ഈ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന പെട്ടിയുടെ അടിഭാഗം മുറിച്ച്, നെറ്റ് കൂടാണെങ്കിൽ വളരെ നല്ലതാണ്, അടിയിൽ ഒരു ചാക്കങ്ങനെ ഇട്ട് കൊടുത്താൽ മുയൽ അതിൻ്റെ അകത്ത് പ്രസവിക്കാറുണ്ട്. സ്വന്തമായി രോമം പൊഴിച്ചിട്ട് അത് പ്രസവിക്കാറുണ്ട്. നിങ്ങൾ വേറെ വൈക്കോലോ ഒന്നും വച്ച് കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇണ ചേർക്കാനിടുന്ന ദിവസം കലണ്ടറിൽ കൃത്യമായി കുറിച്ച് വച്ചാൽ ഏകദേശം ഒരു 24-ാം ദിവസം തന്നെ നിങ്ങൾ
ബ്രീഡിംഗ് കേജ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് വയ്ക്കുന്നത് നല്ലതാണ്. കാരണം അത് 28-29 ദിവസങ്ങളിൽ ചിലപ്പോൾ പ്രസവിക്കും. ആ സമയത്ത് രോമം പൊഴിച്ചിട്ട് അതിൻ്റെ അകത്ത് തന്നെ പ്രസവിക്കും. ഇണ ചേർത്ത് 15 എപ്പോഴും ഈ മെയിലിൻ്റെ ആവശ്യമില്ല. ഇണ ചേർത്ത് 2 ദിവസം കഴിഞ്ഞ് മെയിലിനെ മാറ്റിയിടാം. അത് കഴിഞ്ഞൊരു 15 ദിവസം കഴിഞ്ഞ് മെയിലിനെ ഇടുമ്പോൾ ഈ ഫീമെയിൽ ഒരു വല്ലാത്തൊരു പ്രാവ് കുറുവുന്നത് പോലെ ഒരു ശബ്ദമുണ്ടാക്കി മാറുകയാണെങ്കിൽ ഇത് ഗർഭിണിയാണ് എന്നാണ് അർത്ഥം. ഈ മുയൽ വളർത്തൽ വളരെ ലാഭകരമാണ്. നിങ്ങൾക്ക് കൂടുതൽ സമയമൊന്നും ഇതിന് ചിലവഴിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഒരു ദിവസം ഞാൻ പറഞ്ഞതുപോലെ 2 നേരം എന്നെ നോക്കിയാൽ മതി. അതും നിങ്ങൾ ഫുഡ് കൊടുക്കുന്നതും 2 നേരമാക്കിയാൽ നല്ലതാണ്. കൃത്യസമയത്ത് നിങ്ങൾ ടൈം ടേബിൾ ഉണ്ടാക്കി രാവിലെ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഉച്ച വൈകുന്നേരം എന്ന രീതിയിൽ ഫുഡ് കൊടുക്കുന്നത് മുയലുകൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഇങ്ങനെ കൊടുത്താൽ അത് വളരെ നല്ലതുപോലെ കഴിക്കുകയും ചെയ്യും ഫുഡ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ നല്ലൊരു പ്രോജക്റ്റുമായി നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും വി ആർ KK Bits & Technologies signing out.